രാവിലെ എല്ലാവരും ഉറ്റുനോക്കുന്നത് എലത്തൂറിൽ ട്രെയിൻ തീവെച്ച കേസിൽ പ്രതി പിടിക്കപ്പെടുമോ എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് ഈ കേസിൽ ഏതൊക്കെ തരത്തിലുള്ള പുതിയ വിവരങ്ങളാണ് വരാനിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രതി നോയിഡ സ്വദേശി എന്നാണ് സൂചന. രേഖാചിത്രം ഇന്നലെ പുറത്തുവിട്ടിരുന്നു. അതേസമയം കേസ് അന്വേഷണ ചുമതലയുള്ള മലപ്പുറം ക്രൈംബ്രാഞ്ച് എസ് പി വിക്രമന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം ഇന്ന് യോഗം ചേരും. എ ഡി ജി പി എം ആർ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണ പുരോഗതി വിലയിരുത്തും. വിവരങ്ങളുമായി ഗുഡ് മോർണിംഗ് കേരളത്തിൽ ചേരുന്നത് കോഴിക്കോട് നിന്ന് ആദ്യം ശരത് നെല്ലിയാടിയാണ്. ഗുഡ് മോർണിംഗ് ശരത്. ഗുഡ് മോർണിംഗ്. ഇന്ന് ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ദിവസമായി കരുതാമോ? എന്നുവെച്ചാൽ പ്രതിയുടെ അറസ്റ്റ്, അല്ലെങ്കിൽ പ്രതി പിടിക്കപ്പെടുക, അല്ലെങ്കിൽ അങ്ങനെ സ്ഥിരീകരിച്ച ഒരു വാർത്ത പുറത്തു വരിക, അത് പൊതുവെ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടോ? പോലീസ് കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചന എന്താണ്? വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പ്രതിയെക്കുറിച്ച് ലഭിച്ചിട്ടുണ്ട്. രേഖാചിത്രം പുറത്തു വന്നു. നോയിഡ സ്വദേശിയാണ്. പേരൊക്കെ തന്നെ ഈ വാർത്തകളിൽ വരുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു ദിവസം, സാധ്യതകൾ ശരത്ത് എങ്ങനെയാവും? പ്രതിയിലേക്ക് ഇന്ന് തന്നെ എത്തുമെന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘങ്ങളൊക്കെ തന്നെ, പോലീസ് വൃത്തങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. കാരണം ഇന്നലെ തന്നെ പോലീസിൻ്റെ പ്രതിയെക്കുറിച്ചുള്ള ഏകദേശ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രേഖാചിത്രം പുറത്തുവിട്ടതിന് പിന്നാലെ പ്രതി ഉത്തരേന്ത്യൻ സ്വദേശിയാണെന്നുൾപ്പെടെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് ഉൾപ്പെടെ പോലീസ് അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ റെയിൽവേ ട്രാക്കിൽ വെച്ച് പ്രതിയുടേതെന്ന് സംശയിക്കുന്ന ബാഗ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ഈ ബാഗിൽ നടത്തിയ പരിശോധനയിൽ ഒരു മൊബൈൽ ഫോണും കണ്ടെത്തിയിരുന്നു. ആ മൊബൈൽ ഫോൺ സിം കാർഡ് ഉണ്ടായിരുന്നില്ല, പക്ഷേ അത് ഡൽഹിയിൽ നിന്നെടുത്ത ഫോണാണെന്നും അത് നോയിഡ സ്വദേശി ഷഹ്റു സെയ്ഫിയുടേതാണെന്നും ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. ആ രീതിയിൽ അന്വേഷണം ഇപ്പോൾ ഷഹ്റൂഖിലേക്ക് തന്നെ നീങ്ങുന്നു എന്ന് വേണം പറയാൻ. ഇത് സംബന്ധിച്ചുള്ള നിലവിലുള്ള അന്വേഷണം ഏറ്റവും ഊർജിതമായി തന്നെയാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് രേഖാചിത്രം പുറത്തുവിട്ടതിന് പിന്നാലെ ഇത് സംബന്ധിച്ചുള്ള പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്ന് തന്നെ ഒരു പക്ഷേ നിർണായകമായ ഒരു ദിവസമായി മാറുമെന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘം ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ മലപ്പുറം ക്രൈംബ്രാഞ്ച് എസ് പി വിക്രമൻ്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം യോഗം ചേരുന്നുണ്ട്. ഒപ്പം ഈ നിലവിലെ അന്വേഷണ പുരോഗതി എ ഡി ജി പി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എം ആർ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിൽ നിലവിലെ അന്വേഷണ പുരോഗതി വിലയിരുത്തുകയും ചെയ്യും. രാവിലെ 10 മണിയോടുകൂടി തന്നെ ഈ രണ്ട് യോഗങ്ങളും നടക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ദിവസമാകുമെന്നുള്ളത് തന്നെയാണ് ഈ നിമിഷം പോലീസ് വൃത്തങ്ങളൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം നിലവിൽ രേഖാചിത്രവുമായി ബന്ധപ്പെട്ട പോലീസിൻ്റെ പരിശോധനകളും പുരോഗമിച്ചു വരികയാണ്. കാരണം ഈ പ്രതി നിലവിൽ നമുക്കറിയാം പ്രതിയെക്കുറിച്ചുള്ള രൂപചിത്രം ഉൾപ്പെടെ ലഭിച്ച സാഹചര്യത്തിൽ പ്രതിയെന്ന് ഈ രേഖാചിത്രവുമായി സാമ്യം തോന്നുന്ന ആളുകളെ പോലീസ് വിളിച്ചു വരുത്തുന്നുണ്ട്. അവരെ ചോദ്യം ചെയ്യുന്ന നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും സി സി ടി വി കേന്ദ്രീകരിച്ചുമുള്ള വിപുലമായ അന്വേഷണവും നടക്കുന്നുണ്ട്. ആ രീതിയിൽ അന്വേഷണം വളരെ ദ്രുതഗതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷേ ഇന്ന് തന്നെ പ്രതിയെ പിടികൂടാൻ സാധിക്കുമെന്ന വിവരങ്ങളാണ് ഇതിനകം പോലീസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പോലീസ് ഏറ്റവും അധികം ഇന്നലെ ഈ തെരച്ചിലിൽ ആശ്രയിച്ചിട്ടുള്ളത് കൂടുതലായും സി സി ടി വി ദൃശ്യങ്ങളെ, ആ ഭാഗങ്ങളിൽ. കാരണം ഈ ട്രെയിനിൽ നിന്ന് ഇയാൾ ഈ കോരപ്പുഴ പാലം കടന്ന് മുന്നോട്ട് പോയ ഘട്ടത്തിൽ എവിടെയെങ്കിലും, അല്ലെങ്കിൽ ആ പാലത്തിൽ ട്രെയിൻ ചങ്ങല വലിച്ച് നിർത്തിയ സമയത്ത് അതിൻ്റെ മുൻഭാഗത്തെ ബോഗികൾ പാലത്തിന് അപ്പുറം കടന്നിരുന്നു. ഇന്നലെ തന്നെ D1 കോച്ചിൽ നിന്ന് ഇയാൾ D2 കോച്ചിലൂടെ മുൻപോട്ട് നടന്നുപോയി എന്ന് അതിലുണ്ടായിരുന്ന യാത്രക്കാർ, കണ്ട യാത്രക്കാർ പറയുകയുണ്ട്. അങ്ങനെ മുന്നിലേക്ക് പോയ അയാൾ അതിനുശേഷം അവിടെ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാവാം, അവിടെ നിന്ന് രക്ഷപ്പെട്ട. അങ്ങനെയാണ് കുറച്ചകലെ ബാഗ് കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ ഇന്നലെ രാവിലെ. നമ്മളതൊക്കെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ ഫോറൻസിക് പരിശോധന നടക്കുന്നതൊക്കെ ആ ഭാഗത്ത് നിന്ന് വളരെ വിശദമായി തന്നെ നൽകിയിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഭാഗത്തുകൂടി കടന്നുപോയ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് വ്യാപകമായി പരിശോധിച്ചിരിക്കാനിടയുണ്ട്. അതുപോലെ തന്നെ ഇയാൾ കയ്യിൽ പെട്രോൾ കുപ്പികളിൽ കരുതിയിരുന്നു. സ്വാഭാവികമായും പമ്പുകളിൽ നിന്ന് വാങ്ങേണ്ടതുണ്ട്. പമ്പുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ, ഇങ്ങനെ കുപ്പികളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാങ്ങിക്കൊണ്ടുപോയ പെട്രോൾ വാങ്ങിക്കൊണ്ടുപോയവരെ സംബന്ധിച്ചുള്ള വ്യാപകമായ പരിശോധനയുടെ സാഹചര്യം, അത്തരം നിരവധി ആ നിലയിലൊക്കെ വ്യാപകമായ തെരച്ചിൽ, വ്യാപകമായ പരിശോധന, അതാണോ ഇന്നലെ ഇപ്പോൾ കണ്ണൂരായാലും കണ്ണൂർ ജില്ലയിലായാലും കോഴിക്കോട് ജില്ലയിലായാലും സമീപ ജില്ലകളിലും പ്രദേശങ്ങളിലുമൊക്കെ വ്യാപകമായി നടന്നിട്ടുള്ളത്? ശരത്ത്. അതായത് തീർച്ചയായും, അതായത് ഈ റെയിൽവേ ഏത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പ്രതി ഇത്തരത്തിൽ ട്രെയിനിലേക്ക് കയറിയത് എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എവിടെ നിന്നാണ് വന്നത്, അങ്ങനെയെങ്കിൽ അതിന് സമീപത്തുള്ള പെട്രോൾ പമ്പുകളൊക്കെ തന്നെ പരിശോധിച്ച് സി സി ടി വികൾ ശേഖരിക്കും. ആ രീതിയിലുള്ള അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒപ്പം പ്രതി രക്ഷപ്പെട്ടത് ഏത് വഴിയാണ്, അതായത്
നിലവിലെ വിവരപ്രകാരം ഈ ചെയിൻ വലിച്ച സമയത്ത് പ്രതി ഇറങ്ങിയിരുന്നു എന്നുള്ളതാണ്. ആ സൂചന വെച്ച് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഈ ട്രെയിനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗം ജില്ല കടന്നോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രധാനമായും ഈ സമയത്ത് പ്രതിക്കും പൊള്ളലേറ്റിരുന്നു എന്ന ചില വിവരങ്ങൾ വരുന്നുണ്ട്. ആ രീതിയിൽ ആശുപത്രികൾ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികമായി പൊള്ളലേറ്റ് ആളുകൾ ചികിത്സയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകളെയും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഒപ്പം സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള വിപുലമായ അന്വേഷണം ഞാൻ സൂചിപ്പിച്ചതുപോലെ നിലവിൽ നടന്നു വരികയാണ്. അത് ഇന്നലെ തന്നെ ആരംഭിച്ചതാണ്. ഈ സമീപ പ്രദേശങ്ങളിലെ സി സി ടി വികൾ ഇതിനകം തന്നെ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ തന്നെ പോലീസിൻ്റെ പക്ഷേ നിർണായകമായ വിവരം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പോലീസ് ഒരു ഔദ്യോഗിക വിവരം നിലവിൽ പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. കാരണം അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. ഒരുപക്ഷേ അത്തരം വിവരങ്ങൾ പുറത്തുവിടുന്നതോടുകൂടി തന്നെ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങൾ അതുവഴി ഒരുങ്ങാനുള്ള സാധ്യത കണക്കിലെടുത്തായിരിക്കാം. ഒരുപക്ഷേ പോലീസ് അത്തരം വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തുവിടാത്തത്. പക്ഷേ പോലീസിന് ഇത് സംബന്ധിച്ച് സൂചനയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇന്നലെ ഡി ജി പി ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രതിയെക്കുറിച്ച് കൃത്യമായ സൂചന ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ രീതിയിൽ തന്നെയാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരവും.